ഹായ്, ഞാൻ നാജ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. വെൽക്കം ബാക്ക് ടു നാജ തച്ച് അടുക്കള. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഡെസേർട്ടാണ്, കോക്കനട്ട് പനക്കോട്ട. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കോക്കനട്ട് മിൽക്കാണ് വേണ്ടത്. 400 ml ഒരു ടിൻ എടുത്തിട്ടുണ്ട് ഞാൻ. പഞ്ചസാര 1 കപ്പ്, ഷുഗർ 1 കപ്പ്, ജെലറ്റിൻ 1 ടേബിൾ സ്പൂൺ, തിക് ക്രീം 300 ml, ഹോട്ട് വാട്ടർ 1/2 കപ്പ്. ആ കോക്കനട്ടിന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഒരു പാനിലേക്ക് കോക്കനട്ട് ക്രീം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ക്രീമും പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചെറിയ തീയിൽ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. തിളയ്ക്കാൻ പാടില്ല. ഒരു 3 to 5 മിനിറ്റ് വരെ പഞ്ചസാര ഉരുകുന്നത് വരെ നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം ചെറിയ തീയിൽ. അതിനുശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ജെലറ്റിൻ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ച് നല്ലതുപോലെ വിസ്ക് ചെയ്യാം. ആ ജെലറ്റിൻ നന്നായിട്ട് മെൽറ്റ് ആവണത് വരെ. അതിനുശേഷം നമുക്ക് ആ ജെലറ്റിൻ കോക്കനട്ട് മിക്സറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ വിസ്ക് ചെയ്ത് കമ്പൈൻ ചെയ്യുക. നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ഐസ് എടുത്ത് വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ ബൗള് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു സീവ് വെച്ച് കൊടുക്കാം. എന്നിട്ട് സീവിൽ കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോക്കോട്ടെ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി തണുക്കണത് വരെ ഇളക്കി കൊടുക്കാം. ഇനി മോൾഡ് ഒന്ന് റിൻസ് ചെയ്തതിന് ശേഷം കൂടുതലുള്ള വെള്ളം നമുക്ക് കുടഞ്ഞു കളയണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോക്കനട്ട് മിക്സർ ഒഴിച്ചു കൊടുക്കാം. വളരെ രുചികരവുമായിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. എന്നിട്ട് നമുക്കിത് ഒരു ക്ലിംഗ് ഫിലിം വെച്ച് നമുക്ക് ഓരോന്നും കവർ ചെയ്ത് വെക്കണം. എന്നിട്ട് 5 മണിക്കൂർ മിനിമം ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലല്ല, ഞാൻ രാത്രി മുഴുവൻ വെച്ചിരുന്നു. എന്നാൽ അപ്പോൾ നമുക്ക് നല്ലതായിട്ട് സെറ്റായ പനക്കോട്ട കിട്ടുമല്ലോ. ഞാൻ എന്താ കണ്ടോ, എല്ലാം ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് എന്നിട്ടത് എല്ലാം കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കണം. ഇതാ കണ്ടോ, ഞാൻ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഫ്രിഡ്ജിലേക്ക് ഞാൻ വെക്കാൻ പോവുകയാണേ. ഞാൻ 250 ഗ്രാം സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ സ്ട്രോബെറി സോസ് ഉണ്ടാക്കാനാണേ. നമുക്ക് ഈ സ്ട്രോബെറി സോസ് ഉണ്ടാക്കണം തൊട്ട് ഫാഷൻ ഫ്രൂട്ട്, റാസ്ബെറി എല്ലാം വെച്ചുണ്ടാക്കാം കേട്ടോ. മാംഗോ, ദാ പഞ്ചസാര 2 ടേബിൾ സ്പൂൺ, 1/2 കപ്പ് വെള്ളം. ഫാഷൻ ഫ്രൂട്ടാണ്, വളരെ നല്ല ടേസ്റ്റ്. പക്ഷേ എനിക്ക് ഫാഷൻ ഫ്രൂട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ സ്ട്രോബെറി എടുത്തത്. ഇനി ഒരു പാനിലേക്ക് ഞാൻ ആ മുറിച്ച് വെച്ച സ്ട്രോബെറി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ, 1/2 കപ്പ് വെള്ളവും. അതിനുശേഷം നമുക്ക് അടുപ്പിൽ വെച്ച് 5 മിനിറ്റ് നേരം തിളപ്പിക്കണം.
തിളച്ചതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ചു, ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു, തണുക്കാനായിട്ട് വെച്ചേക്കുവാണ്. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതായിട്ട് ഞാൻ അരച്ചെടുത്തു. ഇതാ നമ്മുടെ സ്ട്രോബെറി സോസ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ പേസ്റ്റായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ആ വേവിച്ചെടുത്താൽ മതി, അപ്പോൾ ചെറിയ പീസുമൊക്കെ കാണുമല്ലോ. എനിക്ക് പക്ഷേ ഇങ്ങനെയുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ രാത്രി മുഴുവൻ വെച്ചിരുന്നു. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്, അവൻ്റെ പാനക്കോട്ട റെഡി ആയിട്ടുണ്ട്. സൈഡിൽ കൂടെ നമുക്ക് ഒരു കത്തി വെച്ച് ഒന്ന് ഓടിച്ചു കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് ഓടിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒരു 2 സെക്കൻഡ് വെക്കുക. എന്നിട്ട് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് നമുക്ക് മറിച്ചിടാം. അപ്പോൾ നമ്മുടെ രുചികരമായ പനക്കോട്ട റെഡി ആയിട്ടുണ്ട്. ഞാനതിൻ്റെ ചുറ്റും സ്ട്രോബെറി സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സ്ട്രോബെറി സോസിന് പകരം ഞാൻ പറഞ്ഞല്ലോ, പാഷൻ ഫ്രൂട്ടോ റാസ്ബെറിയോ മാംഗോ ഇത് വേണമെങ്കിൽ ചെയ്യാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, കാരണം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിസേർട്ടാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം.